പ്രകൃതിയിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, നാം അധിവസിക്കുന്ന ഈ ഭൂമിയിൽ വളരെ മനോഹരമായ പല സ്ഥലങ്ങളും നമുക്കുണ്ട്. കാടുകളിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ എന്ത് മനോഹരമായിട്ടാണ്, എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ കർത്താവ് അവയെല്ലാം ചമയിച്ചിരിക്കുന്നത്. ദൈവം മനുഷ്യന് തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് രീതിയിലൂടെയാണ്. ഒന്ന്, ദൈവശ്വാസീയമായ നാം എല്ലാം വായിക്കുന്ന ദൈവത്തിന്റെ വചനത്തിലൂടെ. രണ്ട്, താൻ മനോഹരമായി സൃഷ്ടിച്ച പ്രകൃതിയിലൂടെ. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ് പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ആ പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിക്കുക എന്നുള്ളത്. ചില കാര്യങ്ങൾ നാം നേടുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമുക്കത് വളരെ പെട്ടെന്ന് അതിന്റെ ഫലം കിട്ടും. നമുക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഫലം നമുക്ക് വേഗത്തിൽ ലഭിക്കാനായിട്ട് നാം ആഗ്രഹിക്കുന്നുണ്ട്. നാം ഇന്ന് ജീവിക്കുന്ന കാലഘട്ടവും അങ്ങനെയുള്ളതാണ്. അതിവേഗത്തിൽ ഓടിപ്പോകുന്ന ഒരു കാലഘട്ടം. 4G 5G കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. പക്ഷേ നാം പ്രകൃതിയിൽ നോക്കി പഠിക്കുകയാണെങ്കിൽ അവിടെ ഓരോ മാറ്റവും സംഭവിക്കുന്നതിന് ഓരോ കാലഘട്ടമുണ്ട്. നമുക്കറിയാം, നമുക്ക് പല സീസൺസ് ഉണ്ട്. മുന്തിരി ഫലം നൽകുന്നത് അത് അതിന്റെ സീസണിൽ മാത്രമാണ് എന്ന് പറഞ്ഞതുപോലെ ദൈവം ഈ ഭൂമിയിൽ ഇവയെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യനോട് ഇവയെല്ലാം സംവദിക്കുവാൻ വേണ്ടിയാണ്. മനുഷ്യൻ പ്രകൃതിയിലെ പല കാര്യങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ പക്ഷികളിൽ നിന്നും, വൃക്ഷങ്ങളിൽ നിന്നും, ചെറിയ പൂച്ചെടികളിൽ നിന്നും, ഒരുപക്ഷെ ചെറിയ ഉറുമ്പുകളിൽ നിന്ന് പോലും നമുക്ക് അനേകം പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കും. ഇയ്യോബിന്റെ പുസ്തകം അതിന്റെ 12-ാം അധ്യായം 7 മുതൽ 9 വരെ വായിക്കുമ്പോൾ അവിടെ ഭൂമിയിലെ മൃഗങ്ങളും ആകാശത്തിലെ പക്ഷികളും സമുദ്രത്തിലെ മത്സ്യങ്ങളും അങ്ങനെ ദൈവത്തിന്റെ സൃഷ്ടികളെല്ലാം മനുഷ്യനോട് സംവദിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. ദൈവം അവിടെ പറയുന്നത് ഇവയിൽ നിന്ന് നമുക്ക് വളരെയധികം പാഠങ്ങൾ ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കും. 84-ാം സങ്കീർത്തനം നാം പരിശോധിക്കുമ്പോൾ അവിടെ ചില പക്ഷികളെ കുറിച്ച് പറയുന്നു. നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു വാക്യമാണ്. കോരഹിന്റെ പുത്രന്മാരാണ് ഇത് രചിച്ചിരിക്കുന്നത്. അവർ എത്രമാത്രം ശ്രദ്ധയോടെ ഈ പക്ഷി കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ അവിടെ ദൈവത്തിന്റെ ആലയത്തിൽ വസിക്കുന്നത് അവർ ശ്രദ്ധിക്കുകയും അവയെക്കുറിച്ച് പഠിക്കുകയും ചെയ്തു നമുക്കിതിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: കുരുകിലിനൊരു കൂടും, മീവൽ പക്ഷി തന്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. ദൈവത്തിന്റെ ആലയത്തിൽ വസിക്കുന്നത് എത്ര ഭാഗ്യകരമെന്നാണ് അവിടെ കോരഹിന്റെ പുത്രന്മാർ പറയുന്നത്. നമുക്കറിയാം, ദൈവത്തിന്റെ സന്നിധിയിൽ വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവത്തിന്റെ സാമീപ്യം നാം അനുഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ദൈവം ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന, മനുഷ്യനിൽ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷികൾ പോലും അത് അനുസരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ കുഞ്ഞുനാളിൽ നമ്മുടെ ദൈവാലയത്തിന്റെ ആ തട്ടിൻ പുറം ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെല്ലാം കാണപ്പെടുന്ന ഒരു കാര്യമാണ് പ്രാവ് കൂട് കെട്ടുക എന്നുള്ളത്. പ്രാവും അതുപോലുള്ള ചെറിയ ചെറിയ പക്ഷികളും ഈ ദൈവത്തിന്റെ ആലയത്തിൽ കൂട് കെട്ടാറുണ്ട്. സങ്കീർത്തനക്കാരൻ അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: ദൈവത്തിന്റെ ആലയത്തിൽ അത് വസിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ പക്ഷികളിൽ നിന്നും നമുക്ക് അനേക പാഠങ്ങൾ നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. നാം പ്രപഞ്ചത്തിൽ നോക്കുകയാണെങ്കിൽ ആകാശത്തെക്കുറിച്ച് ഇങ്ങനെയാണ് വർണ്ണിക്കുന്നത്: ആകാശവിധാനം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. നമുക്ക് അനേക പാഠങ്ങൾ നമുക്ക് ദൈവത്തിന്റെ പല സൃഷ്ടിയിലൂടെ നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് സാധിക്കും. ഇതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നാം ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അനേകം സത്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു കോഴി തന്റെ കുഞ്ഞിനെ എങ്ങനെയാണ് പരിചരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അല്ലെ? കുഞ്ഞുനാളില് നമ്മുടെ വീടുകളിലെല്ലാം, അല്ലെ, മുട്ടകൾ അടവെച്ച് അല്ലെങ്കിൽ തള്ളക്കോഴി അടയിരിക്കുകയും കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയും വിരിയുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഒരു പരുന്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രാപ്പിടിയനോ ഒരു പക്ഷിയോ കടന്നു വരുമ്പോൾ എങ്ങനെയാണ് ഈ തള്ളക്കോഴി ശബ്ദമുണ്ടാക്കി തന്റെ കുഞ്ഞുങ്ങളെ തന്റെ ചിറകിന്റെ അടിയിലേക്ക് ഓടിച്ചു കയറ്റുന്നത്? തള്ളക്കോഴിയുടെ ശബ്ദം, ആ പ്രത്യേക രീതിയിലുള്ള ശബ്ദം കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങൾ തന്റെ അമ്മയുടെ ചിറകിന്റെ അടിയിലേക്ക് ഓടി മറയുന്നത്? വചനത്തിൽ നമുക്ക് അനേകം വാക്യങ്ങൾ കാണുവാനായിട്ട് സാധിക്കുന്നു, അല്ലെ? ഒരു കോഴി തന്റെ കുഞ്ഞിനെ പരിപാലിക്കുന്നത് പോലെ
എത്ര വട്ടം ദൈവം തൻ്റെ ജനത്തെ ചേർത്തുന്നു. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അറിയാം തൻ്റെ അമ്മയുടെ ശബ്ദം കേൾക്കുമ്പോൾ അവിടെ എന്തോ പ്രയാസമുണ്ട്, അല്ലെങ്കിൽ തങ്ങളെ ആക്രമിക്കുവാനായിട്ട് ആരോ വരുന്നുണ്ട്. അത് ഓടി തൻ്റെ അമ്മയുടെ അടുക്കിലേക്ക് കയറിപ്പോകുന്നു. ദൈവത്തിൻ്റെ ആലയത്തിൽ കൂടുകെട്ടുവാൻ ആഗ്രഹിച്ച മീവൽ പക്ഷിയെപ്പോലെ തൻ്റെ അമ്മയുടെ ശബ്ദം കേൾക്കുമ്പോൾ ആ ചിറകിൻ്റെ മറവിലേക്ക് കയറുവാൻ വെമ്പൽ കൊള്ളുന്ന ആ കോഴിക്കുഞ്ഞുങ്ങളെപ്പോലെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ നാമും അതുപോലെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ പ്രപഞ്ചത്തിലെ ദൈവത്തിൻ്റെ സൃഷ്ടികളിലൂടെ നാം കണ്ണോടിക്കുകയാണെങ്കിൽ അനേക പാഠങ്ങൾ നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് സാധിക്കും. നാം വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ നമ്മുടെ യാത്രാ വേളകളിൽ നാം കാണുന്ന കാഴ്ചകൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, അതിലൂടെ നമുക്ക് അനേക പാഠങ്ങൾ നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. എന്നിരുന്നാലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഒരു തള്ളക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത് പോലെ, ഒരു കഴുകൻ തൻ്റെ കുഞ്ഞിനെ പറക്കുവാനായിട്ട് പഠിപ്പിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ആത്മീക സത്യങ്ങൾ പഠിക്കുവാനായിട്ട് നമ്മുടെ കർത്താവായ ദൈവം ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഈ സത്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നാം ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും സന്തോഷകരമായിട്ട് നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കും. ദിനംതോറും ഒരു വീണ്ടും ജനനത്തിന്റെ അനുഭവത്തിലൂടെ, വീണ്ടും ജനനത്തിന് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ ആ മരിച്ച അനുഭവം നാം ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ജഡീക മനുഷ്യന്റെ ദിനംതോറുമുള്ള മരണത്തിലൂടെ കർത്താവിലുള്ള പുതുജീവൻ സ്വീകരിച്ചുകൊണ്ട് നാം വീണ്ടും ജനിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതമാകുന്ന പ്രതിസന്ധിയെ നമുക്ക് അതിജീവിക്കുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മുടെ കർത്താവായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു വളരെ സന്തോഷപ്രദമായ ഒരു ദിനം നിങ്ങൾക്ക് എല്ലാവർക്കും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.